കേരള ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡയറി ഫാം ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. 691/2022 കാറ്റഗറി നമ്പർ പ്രകാരം അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 1/2/2023 ആണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സഹകാരി റേസ് പ്ലസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ അവസരത്തിൽ നിങ്ങളോട് വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ട്. ഡയറി മേഖലയിൽ അല്ലെങ്കിൽ മൃഗസംരക്ഷണ മേഖലയിൽ നടന്നിരിക്കുന്ന ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 എന്ന എക്സാമിനേഷന്റെ ഷോർട്ട് ലിസ്റ്റുകൾ ഏറെക്കുറെ എല്ലാ ജില്ലയിലും വന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും റാങ്ക് ലിസ്റ്റിന്റെ 50% മുകളിൽ സഹകാരി റേസ് പ്ലസിന്റെ ചുണക്കുട്ടികൾ കരസ്ഥമാക്കുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ എല്ലാ ജില്ലകളിലെയും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പൂർത്തിയാകുന്ന വേള ഇനി എത്ര ജില്ലകളിലാണ് സഹകാരി റേസ് പ്ലസിന്റെ കുട്ടികൾക്ക് 1ാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത് എന്ന ഒരു സന്തോഷ വാർത്തയാണ് ഇനി അറിയാനുള്ളത്. റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വരുന്ന മുറയ്ക്ക് ഓരോ ജില്ലയിലെയും വിജയമധുരവുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരും. അതേപോലെ മറ്റ് 2 സന്തോഷ വർത്തമാനം കൂടിയുണ്ട്. ഈ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ എക്സാമിനേഷനോടൊപ്പം നടന്ന SC/ST സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പരീക്ഷയിൽ 1, 2, 3, 5 റാങ്കുകൾ നമ്മളെ കുട്ടികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിൽ 1ാം റാങ്ക് കരസ്ഥമാക്കിയ അവർണ ഇപ്പോൾ ആൾറെഡി സർവീസിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അതേപോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് നടന്ന റിക്രൂട്ട്മെന്റിൽ 2ാം റാങ്ക് നേടിയ ആരാധനയും ഇപ്പോൾ സർവീസിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. 2 പേർക്കും സഹകാരി റേസ് പ്ലസിന്റെ അഭിനന്ദനങ്ങൾ. ഇനി നമുക്ക് കേരള ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള വളരെ എൻചാന്റിംഗ് ആയിട്ടുള്ള അവസരത്തെ കുറിച്ച് നോക്കാം. എന്താണ് നമ്മുടെ പോസ്റ്റിന്റെ പേര്? ഡയറി ഫാം ഇൻസ്ട്രക്ടർ അല്ലേ? ഡയറി ഫാം ഇൻസ്ട്രക്ടർ, അതായത് ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ട്രെയിനിങ് സെന്ററുകളുണ്ട്. ആ ട്രെയിനിങ് സെന്ററിലേക്ക് ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രിയാണ്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ഇതൊരു ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയിൻസ് എക്സാമിനേഷൻ ആകാൻ സാധ്യതയുണ്ടോ എന്നൊരു സംശയം തോന്നാം അല്ലേ? ഇതിന്റെ തൊട്ട് താഴെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് പ്രീ ഡിഗ്രി വിത്ത് ഒന്നുകിൽ ബയോളജി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് പാസ്സായിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ സിലബസിലേക്കുള്ള ഹിന്റ്. 2017 ഈ പരീക്ഷ നടന്നപ്പോൾ പ്രധാനമായിട്ടും ചോദ്യങ്ങൾ വന്നിരുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി. ഇത് മൊത്തം +2 ഉള്ള ടെക്സ്റ്റ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതിനോടൊപ്പം ഡയറിയിങ്ങും ഉണ്ടായിരുന്നു. ഡയറിയിങ് എന്ന് പറയുമ്പോൾ അറിയാലോ നമ്മുടെ മേഖല തന്നെയാണ്. പക്ഷേ 2019 മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടെ വന്നിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ. ഇതിന്റെ പരീക്ഷയിൽ ഉണ്ടായിരുന്ന സിലബസ് എന്ന് പറയുമ്പോൾ +2 ലെവലായിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, അതോടൊപ്പം ജനറൽ ഇംഗ്ലീഷും IT ആൻഡ് സൈബർ ലോയും ആയിരുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന സിലബസ് എന്തായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പായിട്ടും കൺഫർമേഷന് ശേഷം മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ. എന്തായാലും +2 ലെവലിൽ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി ലെവലിൽ ബയോളജിയും മാത്സും പഠിച്ചിരിക്കണം എന്ന് ഇപ്പോഴും ക്വാളിഫിക്കേഷനിൽ എഴുതിയത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ വരുമെന്ന് ഉറപ്പുള്ള ഭാഗങ്ങൾ പഠിച്ചു തുടങ്ങാം. ഇനി എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമാണ്, സാർ ഇതിന്റെ സാധ്യത എന്തൊക്കെയാണ്, എത്രത്തോളം അഡ്വൈസ് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ചോദ്യം അല്ലേ? 23/10/2019 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തോടു കൂടി ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിലാണ് അവസാനത്തെ അഡ്വൈസ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മെയിൻ ലിസ്റ്റ്, ഞാൻ മെയിൻ ലിസ്റ്റ് മാത്രമേ പറയുന്നുള്ളൂ, 312 പേരുടെ മെയിൻ ലിസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് 51.33 ആയിരുന്നു. പക്ഷേ സന്തോഷം അതല്ല, ഈ 312 246 അഡ്വൈസ് നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും ഏകദേശം ഇത്രയെങ്കിലും 250 അഡ്വൈസുകൾ നടക്കാനുള്ള സാധ്യത ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. സഹകാരി റേസ് പ്ലസ് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ കോഴ്സുകളിലും പ്രീ അഡ്മിഷൻ കൗൺസിലിംഗ് പെർഫെക്റ്റ് ആയിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ആ പ്രീ അഡ്മിഷൻ കൗൺസിലിംഗ് വിൽ ബി എ ഫ്രീ വെബിനാർ. ആ ഫ്രീ വെബിനാർ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫിൽ ചെയ്യാവുന്നതാണ്. ഇനി കോഴ്സ് ലോഞ്ചിങ് ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും ഉടനെ കാണാം. അതുവരെ നന്ദി.